ഗ്രാമീണ ജനതയിൽ ഏറെ സ്വാധീനം ചെലുത്തിയ ഒന്നാണ് റേഡിയോ. ഗ്രാമീണ ജനതയിൽ മാത്രമല്ല പട്ടണത്തിലുള്ള ആൾക്കാരിൽ പോലും റേഡിയോ ഒരു കൊല്ലാത്ത ഒരു നാഫീ നാള ബന്ധം എല്ലാവരുമായിട്ട് ഉണ്ടായിരുന്നതാണ്. എവിടെ നിന്നൊക്കെയോ സംപ്രേഷണം ചെയ്യുന്നു, ദൂരെ എവിടെ നിന്നോ സംപ്രേഷണം ചെയ്യുന്ന കാര്യങ്ങൾ ഈ അന്തരീക്ഷത്തിലൂടെ കടന്നു വന്ന് തങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഒരു പെട്ടിക്കുള്ളിൽ, ഒരു ചെറിയ പെട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ വലിയ പെട്ടിക്കുള്ളിൽ ഇരുന്ന് നമ്മളിലേക്ക് പറയുമ്പോൾ അത്ഭുതം കൊണ്ട് റേഡിയോയ്ക്ക് മുമ്പിൽ ഇരുന്നിട്ടുള്ള ഒരു തലമുറയുണ്ട്. വളരെ അത്ഭുതമായിരുന്നു, ആദരവായിരുന്നില്ല. എങ്ങനെ ഇതെല്ലാം സംഭവിക്കുന്നു? ശാസ്ത്രത്തിൻ്റെ ഒരു വലിയ നേട്ടത്തെ അത്ഭുതത്തിൻ്റെ രീതിയിൽ കണ്ട് ഉള്ളിനോടൊപ്പം ചേർത്ത് വെച്ച ഒരു പാരമ്പര്യം മലയാളിക്കുമുണ്ട്. അങ്ങനെയാണ് ആകാശവാണിയും റേഡിയോയും എല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നിത്യ ഇനമായി മാറുന്നത്. കാലമേറെ മാറി, പഴയ റേഡിയോ പെട്ടിയും അതെല്ലാം മാറ്റുണ്ടാവും. കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിലേക്ക് പോലും ഇതെല്ലാം വന്നിരിക്കുന്നു. ഓരോ പ്രദേശങ്ങളിലും റേഡിയോ നിലയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നാം കണ്ടിരുന്ന വലിയ രീതികളിൽ നിന്നെല്ലാം മാറി കൊച്ചു മുറികൾക്കുള്ളിൽ നിന്നും നമ്മുടെ എല്ലാം ജീവിതവുമായി ഏറെ ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലും സംപ്രേഷണം ചെയ്യപ്പെടുമ്പോൾ കുറച്ചുകൂടി വലിയൊരു ബന്ധവും അടുപ്പവും എല്ലാം ഉണ്ടാവുകയാണ്. ഞാൻ കിസാൻ റേഡിയോയെ കാണുന്നത് ആ അർത്ഥത്തിലാണ്. വേറെ അടുപ്പമുള്ളവർ ചേർന്ന് നിന്ന് സ്വന്തം നാടിൻ്റെ കൃഷിരീതികൾ വർണ്ണിക്കുന്നു, കർഷകരെക്കുറിച്ച് പറയുന്നു, കൃഷിരീതികളെക്കുറിച്ച് പറയുന്നു, കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു, വേണ്ട ഇടപെടൽ നടത്താൻ സമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെയും ശ്രദ്ധയെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. വലിയ ഇടപെടലാണ് നടത്താൻ കഴിയുക, ഒരു വലിയ മേഖലയുമാണ് ഇത്. ഇതെല്ലാം ഇതാ മാറിയിരിക്കുന്നു. ഈ പുത്തൻ കാലഘട്ടത്തിൽ റേഡിയോയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടോ? പഴഞ്ചനായി മാറിയിരിക്കുന്നു റേഡിയോ എന്ന് പറയുന്നിടത്ത് പുതുമയുടെ രീതി ഇതാ ഇവിടെയും ഉണ്ട് എന്ന് കാട്ടിക്കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം കമ്മ്യൂണിറ്റി റേഡിയോകളെല്ലാം നിൽക്കുന്നത്. അതിനകത്ത് ഏറ്റവും സുപ്രധാന ഒരു ചുവടുവയ്പ്പാണ് കർഷകൻ എന്നതിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്. ഇവരാണ് ഏറ്റവും പ്രമുഖർ, ഇവരാണ് നമ്മളുടെ നട്ടെല്ല്, ഇവരാണ് നമ്മളുടെ ജീവൻ, ഇവരാണ് നമ്മുടെ ഓരോ കോശത്തെയും നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്, ഇവരാണ് ഈ സമൂഹത്തെയും രാജ്യത്തെയും ജനതയെയും നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു വിശാലമായ ചിന്തയെ ഉള്ളിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇതിനകത്ത് നിന്ന് കിട്ടുന്ന നേട്ടത്തിൻ്റെ പേരിലല്ല, തങ്ങൾ ചെയ്യുന്ന വലിയ സേവനമാണെന്ന് തിരിച്ചറിവിലൂടെ കിസാൻ റേഡിയോ എന്ന ഈ പരിപാടി ഇങ്ങനൊരു പദ്ധതിയുമായി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കിസാൻ റേഡിയോയ്ക്ക് ഞാൻ എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.